ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുറ്റുമല ചിറയിലാണ് കേട്ടോ. വാഹയെ തപ്പി ഇറങ്ങിയതാണ്. അത് ഇന്ന് നല്ലൊരു ലോങ് ഷൂട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോ ചെയ്യാനാ, നമ്മുടെ കൈ വിട്ടു പോയി. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ഫിഷിംഗ് എല്ലാം കഴിഞ്ഞു വീട്ടിലോട്ട് പോവാം. അപ്പം വീഡിയോ ഒന്ന് കണ്ടിട്ടോ. ഹായ്, നമ്മളവിടെ ഇന്ന് പുതിയ സാധനങ്ങൾ മേടിച്ചോണ്ടോ. പുതിയ കണ്ണാടി, പുതിയ റീല്, പുതിയ പാഡ്, ഇതെല്ലാം പുതിയതാണ്ടോ കേട്ടോ. പുതിയ കണ്ണാടിയൊക്കെ ഇട്ട ഇന്ന് ഇത് വെച്ചാൽ നമ്മുടെ ഷൂട്ട് കേട്ടോ. അടിപൊളി കണ്ണാടി ഉണ്ടോ. ഫസ്റ്റ് ഷൂട്ടിൽ ആ മീൻ പൊളയെന്ന് നോക്കിക്കോണേ. അടിപൊളി. ആ നൂലിൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്ന ആ പോച്ചക്കകത്തെല്ലാം കൂടെ കയറി കുരുക്കിയത് കേട്ടോ. ഈ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂടുതലാണ്, അതുകൊണ്ട് ഇച്ചിരി കട്ട് ചെയ്താ ഇടുന്നത്. ഉരുകിയമ്മേ പോവോ, ഉരുകിയമ്മേ. ആ ഷോ ഇറങ്ങേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെ. നല്ല രീതിയിൽ കുരുക്കി വെച്ചിരിക്കുക. പോയമ്മേ പോയി. ഈ ഭാഗത്ത് മൊത്തം കുറുവ കേട്ടോ. കുറുവ നല്ല സൈസുള്ള കുറുവ. പക്ഷേ കുറുവയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അടിച്ചത് ഒരു വാഹവരാലിനാണ് കേട്ടോ. ഒറ്റ അടിയോട് അളിയനങ്ങ് നിശ്ചലമായിപ്പോയി. ഞാൻ അറിഞ്ഞായിരുന്നു ഞാൻ വാഹവരാലാന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അറിഞ്ഞായിരുന്നു ഞാൻ അടിക്കത്തുമില്ലായിരുന്നു. പക്ഷെ അടിച്ച് കരക്കിട്ടപ്പോഴാണ് സംഭവം കണ്ടത് കണ്ടോ. ചാടി കളിച്ചു പടലിൽ കൂടെ അടി കൊണ്ടുകൊണ്ട് അയാൾ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു മൈൻഡിലായി പോയി. പെട്ടെന്ന് ഓടി ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ വെച്ച് കുറുവയെന്നും പറഞ്ഞുകൊണ്ടിരുന്നേ. നമ്മളൊരു സൗണ്ട് കേൾക്കാൻ വേണ്ടി കുറുവയല്ല പെട്ടെന്ന് ഓടി ഇറങ്ങി പോകുമല്ലോ, അതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അടിച്ചടിയ. നോക്കി അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷൂട്ടാണ് കേട്ടോ. ഒരു വാഹവരാലിനെ നമ്മൾ അടിക്കുക. അടി കൊണ്ട് നമ്മളതിനെ ഇനി എടുത്തിടുക. മറ്റേനൊക്കെ ഇച്ചിരി കൂടെ ഉണ്ട് കേട്ടോ. ആദ്യം പിടിച്ചതിനേക്കായി ഉണ്ട്. കാരണം വേറെ വെറും കൈയോടെ നമ്മൾ പോകണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെയും കൂടെ പിടിച്ചത്. അപ്പോൾ ഷൂട്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ നിർത്തി പോവുകയാണ്. ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ആറ്റിലൊക്കെ പോകണമെന്നുണ്ട്. ആറുമൊത്തവും 2-3 ദിവസത്തെ മഴ കൊണ്ട് കലയും കിടക്കുക. അതുകൊണ്ട് നമ്മളത് ചിറയിലോട്ടാക്കിയതാണ് നമ്മുടെ ഫിഷിങ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.